പ്രയാസങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അല്ലാഹുവിന് ഓർക്കുന്നത്. ഫ്ലൈറ്റിലൊക്കെ ഭയങ്കര എന്താ പറയാ ടർബുലൻസ് ഉണ്ടാവും. ഞാനിപ്പോ ഇന്ന് വരുമ്പോ ഭയങ്കര ടർബുലൻസ് ആയിരുന്നു. ഒരു ഒരു അര മണിക്കൂർ നേരം അങ്ങ് താഴെ മേലെ ഈ ടർബുലൻസ് ഉണ്ടാകുമ്പോഴേ ആൾക്കാർ പേടിക്കും. പോണ ഫ്ലൈറ്റ് മേലെന്ന് പറന്നു പോണ സാധനം വീല് വളരെ കുറവായി, ലാൻഡ് ചെയ്യുമ്പോൾ മുങ്ങുമ്പോഴേ വീഴാറുള്ളൂ. പക്ഷേ ഭയങ്കരമായിട്ട് പേടിക്കും, ഭയങ്കര തക്കവയും അള്ളാഹിനെ പേടിയൊക്കെ വന്നപ്പോ ഗെയിമൊക്കെ നിർത്തിച്ചിട്ട് സുബ്ഹാനല്ലാഹ് ചൊല്ല തുടങ്ങും, ദിക്റൊക്കെ ചൊല്ല തുടങ്ങും. അതുവരെ വാഹനം കയറുമ്പോ പോലും ചൊല്ലാത്ത ആൾക്കാർക്ക് ആ ഒരു ടൈമിന് ഇത് ഓർമ്മ വരും. വണ്ടി പോകുമ്പോൾ ബ്രേക്കിന് പോയേക്കണം, അപ്പൊ ഉണ്ടാവും ഭയങ്കരമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു. അത് വരെ വേറെ പല കതിമറണ്ടകരെ വന്നിട്ടുണ്ടാവുക. ഒരു പ്രയാസം വരുമ്പോഴേ മനുഷ്യന് അങ്ങനെ ഒരു തോന്നൽ. ഇപ്പൊ കൊറോണയുടെ സമയത്തൊക്കെ ഭയങ്കരമായി നമ്മുടെ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ സജീവമായി, ഇതിക്കറൊക്കെ അല്ലേ. അപ്പൊ ഇനിയിപ്പോ പോട്ടെ കഴിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് പിന്മാറുന്ന അവസ്ഥ. സുബ്ഹാന ജല്ല ജലാൽ. ഖുർആൻ പറയാണ് കപ്പലിൽ കയറുമ്പോഴേ, അന്നൊന്നും നാവിഗേഷൻ GPS ഇല്ലല്ലോ, ഗ്ലോബൽ പൊസിഷനിങ് ഒന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പേടിക്കും, എപ്പോഴാ നാട്ടിലെത്തുക, ഏത് നാട്ടിലെ ചെന്നെത്തുക എന്ന് പോലും അറിയില്ല. കടലിങ്ങനെ തിരമാലയിട്ടടിക്കുമ്പോഴേ വാഹുവേ ഞങ്ങൾ രക്ഷപ്പെടുത്തിയ നല്ല കുട്ടികളാ കിട്ടുന്നു, പടച്ചവങ്ങ രക്ഷപ്പെടുത്തിയ ഓരോരോ വഴിക്ക് പോകും. അവരൊരിക്കലും പിന്നെ പള്ളിക്കോ അള്ളാഹുവിനോ കിട്ടാറില്ല. ഖുർആൻ എത്ര സ്ഥലത്ത് പറഞ്ഞു എന്നറിയോ? ഇപ്പൊ തോന്നി കൊറോണ ഒക്കെ ഉണ്ടെങ്കിൽ അള്ളാഹു കൊറോണയുടെ ഉദാഹരണക്കാരൻ പറഞ്ഞിട്ടുണ്ടാവുക ഖുർആൻ അല്ലേ അല്ലേ. കപ്പലിന്റെ ഉദാഹരണം പറഞ്ഞു. നമ്മളത് ആലോചിക്കുമ്പോൾ നമ്മുടെ ജീവിതവുമായി ഒന്ന് ബന്ധപ്പെടുത്തണേ. പ്രയാസങ്ങൾ വരുമ്പോഴാണ് അള്ളാഹുവിനെ ഓർക്കുന്നത്. അതിന് കാരണം വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാൽ പറഞ്ഞ ഈ ആയത്ത്, യുദ്ധം ഉണ്ടാകുമ്പോ യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ ലഖീതും ഫിഅതൻ ഫത്ബുതു, നിങ്ങളൊരു ശത്രു സൈന്യത്തെ കണ്ട്, ഇഫ് യു മീറ്റ് യുവർ എനിമി സ്റ്റാൻഡ് ഫേം, നിങ്ങൾ എന്ത് ചെയ്യണം? അടിയുറച്ചു നിൽക്കണം, പതറിപ്പോവരുത്. വദുക്കുറുല്ലാഹ കസീറാ, അല്ലാഹുവിനെ ധാരാളം ഓർക്കേണമേ, ലഅല്ലകും തുഫ്ലിഹൂൻ. എന്താ പറയണത്? ചില ആളുകൾ ഉലമാഇനോട് വന്ന് ചോദിച്ചു, പല പണ്ഡിതന്മാരും അതിന് ഉത്തരം കൊടുത്തു. ചോദിച്ചത്, ആലിമേ, ഉസ്താദേ, ഗുരുനാഥനെ, ശൈഖവറുകളെ, എങ്ങനെയാണ് ഈ ആയത്തിൽ പറയുന്ന ആശയം ഞങ്ങൾക്ക് മനസ്സിലാവുക? യുദ്ധം നടന്നാൽ നിങ്ങൾ ശത്രുക്കളെ കണ്ടുമുട്ടിയാൽ, ഫേസ് ടു ഫേസ് യുദ്ധം നടക്കുകയാണ് ആ സമയത്ത്, ഫസ്ബുതു, നിങ്ങൾ അടിയുറച്ചു നിൽക്കണേ, വദുക്കുറുല്ലാഹ ദിക്റാൻ കസീറാ, അല്ലാഹുവിനെ ധാരാളം ഓർക്കേണമേ. ചോരയും വാളും കാണുമ്പോ എങ്ങനെ അള്ളാഹനെ ഓർക്കാൻ പറ്റിയ ആ നേരത്തെ എങ്ങനെ അള്ളാഹനെ ഓർക്കാനാണ്? അവ ആ നേരത്തെ യുദ്ധത്തിലല്ലേ ഇടപെടുന്നത്? ആ സമയത്ത് ദിക്റില്ല എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാവണില്ലല്ലോ. അതിന്റെ പൊരുൾ എന്താണ്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ യുദ്ധം നടക്കുമ്പോ അള്ളാഹ് ദിക്റല്ല എന്താണ് അതിന് കാരണം? അതിനൊരു കാരണമുണ്ട്. മഹാന്മാർ പറയുന്നത്, ഇന്നൽ അറബ തഅവ്വജു അലാ അന്നൽ മുഹിബ്ബീൻ ലാ യദ്കുറൂന മുഹിബ്ബീഹിം ഇല്ലാ ഫിൽ അസിമാത്. അറബികളുടെ ഒരു രീതി ഉണ്ടായിരുന്നു, അവരെ ആരെങ്കിലും സ്നേഹിക്കുകയാണെങ്കിൽ അവരുടെ കുട്ടികളും മക്കളും സ്നേഹിതന്മാരും കൂട്ടുകാരും അവരെ പ്രേമിക്കുന്നവരും ഇതൊക്കെ ഓർമ്മ വരലേ പ്രതിസന്ധിയും പ്രയാസം വരുമ്പോഴാണ്. ഒരു യുദ്ധം എന്നൊരു പ്രതിസന്ധിയാണ്. അപ്പൊ അവരെന്തായാലും അവരുടെ കുട്ടികളെയും മക്കളൊക്കെ ഓർക്കും. അങ്ങനെ ഒരു ശീലം അറബികൾക്കുണ്ട്. നിങ്ങൾ മുഅ്മിനീങ്ങൾ ആ സ്ഥാനത്ത് അല്ലാഹുവിനെ ഓർക്കണമേ. പാൻതറ എന്ന് പറയുന്ന ഒരു കവിയുണ്ട് അറബികളിലെ, നല്ല തലയെടുപ്പുള്ള കവിയാണ്. അല്ല, കവിതകളൊക്കെ ഭയങ്കര രസകരമാണ്. യുദ്ധത്തിൽ നിൽക്കുമ്പോ അദ്ദേഹത്തിന്റെ ഗേൾഫ്രണ്ടിനെ ഓർത്തിട്ട് അദ്ദേഹം പാടിയ ചില കവിതകളൊക്കെ ഉണ്ട്. മുഴുവൻ പാടാൻ പറ്റൂല. അൻതറ പാടാ, വലഖദ് ദകർതുകി വർരിമാഹു നവാഹിലു, പെണ്ണെ ഞാൻ നിന്നെ ഓർക്കുകയാണ്, കുന്തമുനകൾ എന്റെ നേരെ ചീറിപ്പാഞ്ഞു വരുമ്പോ എനിക്ക് നിന്നെ ഓർമ്മ വരികയാണ്. ഖുർആൻ പറഞ്ഞു ഈ പരിപാടി നിങ്ങൾക്ക് വണ്ടേ ഉണ്ട്, നിങ്ങൾ അള്ളാഹനെ ഓർത്തോളി ആ നേരത്തെ.
ولقد ذكرتك والرماح نواهل مني وبيض الهند تقطر من دمي بيض الهند എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ ഇന്ത്യയിൽ ഉണ്ടാക്കിയ വാള് അത് ചോരയുറ്റുകയാണ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയാണ് അന്നത്തെ വലിയ നമ്മൾ മേഡ് ഇൻ ജപ്പാൻ എന്നൊക്കെ മേഡ് ഇൻ ഇറ്റലി എന്നൊക്കെ പറയുന്ന പോലെ അന്ന് വാളുകളിൽ ഏറ്റവും മുന്തിയ വാള് മേഡ് ഇൻ ഇന്ത്യ എന്നതാണ് അതിനാണ് ബീലുൽ ഹിന്ദ് എന്ന് കവി പറഞ്ഞത് അന്ന് ഇന്ത്യയുമായി അവർക്ക് കച്ചവട ബന്ധമുണ്ടല്ലോ അതുകൊണ്ടാണ് ഇന്ത്യയിലെ വാള് എന്ന് പറഞ്ഞത് ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവന്ന വാള് വബീലുൽ ഹിന്ദ് തഖ്തുറു മിൻ ദമി എന്റെ ചോര ആ ഇന്ത്യയിൽ നിന്നുണ്ടാക്കിയ വാളിന്റെ മീതയുണ്ട് ശത്രു എന്നെ വെട്ടുന്നുണ്ട് ചോരയുണ്ട് പക്ഷെ ഞാൻ നിന്നെ ഓർക്കുകയാണ് ഫവദിത്തു തഖ്ബീല സുയൂഫി ലന്നഹാ ആ വാളുകളെ ഞാൻ ചുംബിക്കാൻ ഇഷ്ടപ്പെടുകയാണ് കാരണം ലമഅതക ബാരിഖി തഗ്രികിൽ മുതബസ്സിമി ആ വാളിന്റെ മൂർച്ച കാണുമ്പോഴേ നീ എന്നോട് ചിരിക്കുമ്പോൾ നിന്റെ മുൻപല്ലിന്റെ വെളുപ്പിന്റെ ശോഭ പോലെ എനിക്ക് ആ വാളിന്റെ മൂർച്ചയുടെ ഭാഗം കാണുമ്പോൾ എനിക്ക് നിന്റെ പല്ല് ഓർമ്മ വരുന്നുണ്ട് അങ്ങനെ ഞാൻ ആ വാളിനെ ചുംബിക്കുകയാണ് ഇങ്ങനെയൊക്കെ പ്രേമിച്ച ഭ്രാന്തന്മാരായിരുന്നു അന്നത്തെ ആളുകൾ സുബ്ഹാനല്ലാഹ് ഇന്ന് പിന്നെ അങ്ങനത്തെ പ്രേമൊന്നുമില്ല തട്ടി കൊണ്ടുപോവുക കുറച്ച് ദിവസം കേട്ട് എവിടെയും കൊണ്ട് ഉപേക്ഷിച്ചു കൂടുക തന്നെ പരിപാടി അന്ന് എംറുൽ ഖൈസിന്റെ പ്രേമത്തിന്റെ കഥ പറയുന്ന വിഷയം അതല്ല പോട്ടെ മൂപ്പര് ജന്മത്തിൽ ആ പെണ്ണിനെ കണ്ടിട്ടില്ല എന്നാ ഒരു കറുത്ത പെണ്ണായിരുന്നു എംറുൽ ഖൈസിന്റെ ലൈല എന്ന് പറയുന്ന പെണ്ണ് ആ പെണ്ണിനെ എവിടെയോ ഒരു നീളങ്ങാനും കണ്ടിട്ട് ഒരു സൈഡെങ്ങാനും ഒരിക്കലേ കണ്ടിട്ടുള്ളൂ ജീവിതകാലം പിന്നെ അവര് തമ്മിൽ കണ്ടിട്ട് പോലുമില്ല എന്നിട്ടാണ് അദ്ദേഹത്തിന്റെ പ്രേമകാവ്യങ്ങൾ എഴുതിയത് അങ്ങനെ പ്രേമത്തിലായി മരിച്ചുപോയൊരു മനുഷ്യനാണ് ഈ ലൈല മജ്നു എന്ന് പറയുന്ന ലൈലയുടെ മജ്നു അവരൊന്നും വേണ്ടാത്രൊന്നും ചെയ്തിട്ടില്ല ഇങ്ങനെ പോയി കറങ്ങുക ബൈക്ക് എടുത്ത് പോവുക എവിടേക്കും ടൂർ പോവുക ഒറ്റയ്ക്ക് താമസിക്കുക കറങ്ങുക ഡേറ്റിങ് ഈ പരിപാടി തോന്നിയ മാസമൊന്നും ഈ അറബി കവികളൊന്നും ചെയ്തിട്ടില്ല എന്നതാണ് അത്ഭുതം അവരുടെ കാമുകിയെ മര്യാദയ്ക്കൊന്നും കണ്ടിട്ട് പോലുമില്ല പറയാണ് ولولا سواد المسك ما كان غاليا പ്രേമം തലക്ക് പിടിച്ച എന്താ പറയാന്ന് പറയാൻ പറ്റില്ലല്ലോ ഉപ്പര് പറയാ അവരൊക്കെ എന്നെ കളിയാക്കാനിടോ നിന്റെ പെണ്ണ് ലൈല കറുത്ത പെണ്ണല്ലേ ലൈല സൗദത്തുൻ ഹബശിയത്തുൻ ആ ഒരു എത്യോപ്യക്കാരി കറുത്ത പെണ്ണിനെയാണോ നിനക്ക് കിട്ടിയത് എന്നവരെന്നെ കളിയാക്കി പറയുന്നുണ്ട് പക്ഷെ അവരോട് മറുപടി ഞാൻ പറയണേ എന്താ മറുപടി എന്നറിയോ വലൗല സവാദുൽ മിസ് കസ്തൂരി എന്ന് പറയുന്ന വിലപിടിപ്പുള്ള ആ ഒരു സുഗന്ധം ഉണ്ടല്ലോ കസ്തൂരിയുടെ നിറം കറുപ്പാണ് കസ്തൂരിക്ക് ആ കറുപ്പ് നിറമില്ലെങ്കിൽ ഇത്ര വില ഉണ്ടാകുമായിരുന്നില്ല ഭാര്യ കറുത്ത തന്റെ കാമുകി കറുത്തതായപ്പോ പിന്നെ ബാക്കിയല്ല അദ്ദേഹം പറയും എനിക്ക് കറുത്തതിനൊക്കെ ഇഷ്ടം കറുത്തൊരു നായെ കാണുമ്പോ എനിക്ക് എന്റെ ലേലയെ ഓർമ്മ വരികയാണ് അങ്ങനെ കണ്ട് അദ്ദേഹത്തിന്റെ കവിതകൾ അപ്പൊ ഇത് ഭ്രാന്താണ് പറഞ്ഞിട്ട് കാര്യമില്ല പ്രേമം എന്നതൊരു ഭ്രാന്താണ് ആ ഭ്രാന്തനെ ചികിത്സിച്ചിട്ടേ കാര്യമുള്ളൂ ആ ഭ്രാന്ത് ഉണ്ടാവുമ്പോ തനിക്ക് ഭ്രാന്താണെന്ന് ഭ്രാന്തൻ അറിയില്ലല്ലോ അതാണ് അവസ്ഥ എന്ത് എത്ര തന്നെ ഓതി കൊടുത്താലും തലയിൽ കയറില്ല അതൊരു അത് വേറെ വിഷയം നമുക്ക് ചർച്ച ചെയ്യേണ്ട കാര്യമാണ് ഇപ്പഴത്തെ സമയമല്ല അയാൾ പറയാണ് യുദ്ധക്കളത്തിൽ അന്തര പറയാണ് വാളിന്റെ മൂർച്ചയേറിയ ആ വെളുപ്പ് ഇങ്ങനെ കാണുമ്പോഴേ പെണ്ണെ എനിക്ക് നിന്റെ മുൻപല്ലിന്റെ വെളുത്ത നിറമാണ് ആ ഓർമ്മ വരുന്നത് കേട്ടോ എന്നിട്ട് ആ വാളുകളെയൊക്കെ ചുംബിക്കാൻ എനിക്ക് തോന്നുകയാണ് എന്നിട്ട് വാള് വിട്ടുകൊണ്ട് മരിക്കണം ഇപ്പരെ ആ യുദ്ധക്കളത്തിൽ യുദ്ധക്കളത്തിലൊക്കെ അവര് പ്രിയപ്പെട്ടവരെ ഓർക്കുന്ന ഒരു പാരമ്പര്യമുണ്ട് അറബികൾക്ക് അതുകൊണ്ടാണ് യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറൻ ലഅല്ലകും തുഫ്ലിഹൂൻ പ്രയാസങ്ങൾ വരുമ്പോൾ അല്ലാഹുവിനെ ഓർക്കണം പ്രയാസങ്ങൾ വരുമ്പോൾ അതിന്റെ മുമ്പ് ഓർക്കുന്നവർക്ക് പ്രയാസം വരുമ്പോൾ അല്ലാഹുവിന്റെ ഭാഗത്തിന് അല്ലാഹു തആല ഫറജ് നൽകുള്ളൂ റബ്ബ് തആല അവർക്ക് ആശ്വാസം നൽകുള്ളൂ അതുകൊണ്ടാണ് തഅറഫ് ഇലല്ലാഹി ഫിർ റഖാ യഅരിഫുക ഫി ശിദ്ദ സുഖസൗകര്യങ്ങളുള്ള കാലത്ത് അല്ലാഹുവിനെ ഓർമ്മ വരണേ എന്നാൽ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ അല്ലാഹു നിങ്ങളുടെ കൂടെ ഉണ്ടാകും